Hello guys, welcome to NJ Vlog. Noufal, jahana. അപ്പോൾ ഇത് ഞങ്ങളുടെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നത് ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ പ്രൊഡക്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ആ പ്രോഡക്റ്റ്. അപ്പോൾ നമുക്ക് ഈ പ്രോഡക്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ബോക്സിന് എന്തൊക്കെ ഉണ്ടെന്നുള്ളത് നോക്കാം. ഫസ്റ്റ് ഒരു യൂസർ മാനുവൽ അതിലുള്ളത്. പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിൽ എന്തൊക്കെ ഉണ്ടെന്നുള്ളതൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു യൂസർ മാനുവൽ. അപ്പോൾ നമുക്ക് വേറെ എന്തൊക്കെയുണ്ട് നോക്കാം. ഇതാണ്, ഇതൊരു അഡാപ്റ്ററാണ്. ഇത് ചാർജബിൾ ആണെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. ഒരു ചാർജിങ് അഡാപ്റ്ററും ഉണ്ട്, അതുപോലെ ഒരു ഓക്സ് കേബിളും ഉണ്ട്. ഫോണിലൊക്കെ കുത്തിയിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഓക്സ് കേബിൾ. പിന്നെയുള്ളത് സംഭവമാണ് ഇത്. നമ്മുടെ മൈക്കിൻ്റെ അഡാപ്റ്ററാണ്. മൈക്ക് ആ ഡിവൈസുമായി കണക്ട് ചെയ്യുന്ന ഒരു വയർ. അപ്പോൾ നമുക്ക് ഒരു അത്യാവശ്യം അടിപൊളി ക്വാളിറ്റി ഉള്ള ഒരു മൈക്കുണ്ട് ഇതിൻ്റെ കൂടെ. അത് കണക്ട് ചെയ്യണ ഒരു പോയിന്റ് നമുക്ക് കണക്ട് ചെയ്ത് നോക്കാം. പാടാൻ ഇത് പ്ലഗ് ചെയ്യണം. അപ്പം നമുക്ക് പ്ലഗ് ചെയ്യണ സാധനം കിട്ടുന്നില്ല, നല്ല ടൈറ്റാണ്. അപ്പോൾ ഇതാണ് ആ പ്രൊഡക്റ്റ്. അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ്. നല്ലൊരു അടിപൊളി ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. ചെറിയൊരു സ്പീക്കർ എന്ന് പറഞ്ഞാൽ മൾട്ടി പർപ്പസ് സ്പീക്കർ. പാട്ട് പാടാനും കേൾക്കാനും ഒരുപോലെ പറ്റുന്ന ഒരു ഡിവൈസാണ്. ലൈറ്റ് വെയിറ്റ് ആണ്. ഒരു ഹാൻഡ് ബാഗിൻ്റെ അത്രയേ ഉള്ളൂ. പിടിച്ചു നോക്കൂ. മോളല്ല, മോള്. വളരെ വെയ്റ്റ്ലെസ് ആണ്. നമുക്ക് ചാർജ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിവൈസാണ്. നമുക്ക് യൂസ്ഫുൾ ആണ്. ട്രിപ്പ് ഒക്കെ പോകുന്ന ടൈമിൽ കൊണ്ടുപോകാൻ. പാടാലോ? പാടും. Sorry, I didn't understand. I didn't understand. ഞങ്ങൾ കണ്ടറിഞ്ഞ് തന്ന ഗിഫ്റ്റ്. അപ്പം നമുക്ക് ഇതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്ക് ഇവിടെ മൈക്കിൻ്റെ പോയിൻ്റ് കുത്താം, USB, പെൻ ഡ്രൈവ്, ഓക്സ് കേബിൾ, പിന്നെ 5 വോൾട്ടിൻ്റെ DC അഡാപ്റ്റർ എല്ലാം ഇൻക്ലൂഡ് ചെയ്ത ഒരു ചെറിയൊരു ബോക്സ് ഇവിടെ ഉണ്ട്. അതുപോലെ ഇവിടെ ഒരു ബോക്സ് ഉണ്ട്. ഇത് നമ്മളെ ഫോൺ ഹാങ് ചെയ്യാനുള്ള ഒരു സംഭവമാണ്. ഫോൺ കറക്റ്റായിട്ട് ഹാങ് ചെയ്ത് വെക്കാൻ പറ്റും. നമ്മൾ പാട്ട് പാടുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ ഫോൺ ഹാങ് ചെയ്തിട്ട് പാട്ട് പാടാൻ പറ്റും. അതുപോലെ ഇങ്ങനെ വെക്കാം. അവളെ ഫോൺ നിൽക്കൂല, ചാടി കളിച്ച് കണ്ടുള്ള ഫോണാണ്. ഇതാ, അപ്പോൾ ഇതാണ് ആ സംഭവം. ഒരു ബാഗിൻ്റെ ഒക്കെ ലുക്ക് കേട്ടോ. ഇങ്ങനെയൊക്കെ പിടിച്ചു പോകാം. ഇതിൻ്റെ പരിപ്പ് ഇപ്പം തന്നെ അളക്കുമ്പോൾ തിരിച്ച് അപ്പം
നമുക്ക് പാടാം. പാടുന്ന മുന്നേ ഇതിൽ പോയിന്റ് പ്ലഗ് ചെയ്യണം. അപ്പം നമുക്കിത് ഒന്ന് കണക്ട് ചെയ്തു. കണക്ട് ചെയ്തിട്ട് ഇതിലൊരു പവർ ഓഫ് ബട്ടൺ ഉണ്ട്, അത് ഓപ്പൺ ചെയ്ത് നോക്കാം. ലൈറ്റ് ഇതൊരു LED ലൈറ്റ് പ്രൊജക്റ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം മൈക്കിൻ്റെ ക്വാളിറ്റി നോക്കാം. ഹലോ ഹലോ നല്ല സൗണ്ട്, അടിപൊളി സൗണ്ടാണ്. കാണുന്ന പോലല്ല. ചെറിയ സാധനമാണെങ്കിലും ഭയങ്കര പവർ സാധനം, നല്ല പവറുണ്ട്. ഇതിൻ്റെ സ്പീക്കർ വന്നിട്ട് 8 വാട്ട്സിൻ്റെ ഔട്ട്പുട്ട് പ്രൊഡ്യൂസ് ചെയ്യണം. ആര് പറഞ്ഞു? ആര് പറയാൻ, കമ്പനി പറഞ്ഞു. അപ്പോൾ നല്ലൊരു സൗണ്ട് ക്വാളിറ്റി ഉണ്ട്. പാട്ട് പാടുന്ന എല്ലാവർക്കും വേണ്ടി ഞങ്ങളിത് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ വെച്ച് പാട്ട് പാടിയ വീഡിയോസൊക്കെ ഇതിൽ വരുന്നതാണ്. പാട്ട് രസമായിട്ടുണ്ടെങ്കിൽ ഇതിലിടും. കൊളയായ ഫോണിൽ തന്നെ ഉണ്ടാവും. ഇവിടെ പാടും, നല്ല പാടുന്ന കുട്ടിയാണോ. പാട്ട് പാടുന്നത് കേട്ടിട്ട് ഒരാൾ ഗിഫ്റ്റ് തന്നാണ് ഈ സാധനം. അപ്പൊ അങ്ങനെയാണ് സംഭവം. അപ്പോൾ ഞങ്ങളുടെ ചാനൽ എല്ലാവരും പറയൂ. മൈക്ക് ഓണാക്കാതെ പറയാൻ പറയാം. അപ്പോൾ ഞങ്ങളുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം. എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഏതെങ്കിലും ഒന്ന് പറയുമോള്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ലാസ്റ്റുള്ളത് ഇവിടെ പറയും. അതുപോലെ റെഡി 1 2 3 അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഒന്നെങ്കിൽ ഫുള്ളായിട്ട് പറയണം. അപ്പോൾ ഞങ്ങൾ ചാനൽ ഇങ്ങനെ നോക്കും. അപ്പോൾ എനിക്ക് പറയാൻ കിട്ടണ്ടേ, ഇത് ഉണ്ടാക്കി പറയല്ലേ. ഏത് അപ്പം നമുക്ക് ഇതിൽ പാട്ട് പാടിയതൊക്കെ വീഡിയോയിൽ താഴെ വരും. ചാൻസ് ഉണ്ട് എന്ന് പറയുന്നില്ല, ചാൻസ് വളരെ കുറവാണ്. കാരണം ഇവിടെ പാടിയതിൽ ഇട്ടുകണമെങ്കിൽ ഞാൻ തല്ലുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പം പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് പറയൂ. എന്ത് ചെയ്യണം? ഇജ്ജ് പറഞ്ഞു. ഷെയർ ചെയ്യണം. അതല്ല, മറ്റു സാധനം നിൽക്കണേ പറയും. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം.